ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു നമസ്കാരം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഗുലാബ് ജാമുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം ഞാനിവിടെ ഒരു കപ്പ് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറുമാണ്. പിന്നെ 1 ടീസ്പൂൺ നെയ്യുമാണ് ചേർക്കുന്നത്. എന്നിട്ടിത് നന്നായി കൈവച്ചൊന്ന് കുഴച്ചെടുക്കണം. പൊടികളെല്ലാം നന്നായി ഒന്ന് മിക്സ് ആവണം. ഇതുവരെ നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. ഇളം ചൂടുള്ള പാലാണ് ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത്. ഒരു സ്പൂൺ വെച്ചിട്ട് ആവശ്യാനുസരണം പാൽ ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് നന്നായി കുഴച്ചെടുക്കുക. ഓരോ പാൽപ്പൊടിക്കും പാലിൻ്റെ അളവിൽ ഓരോ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അളവ് പറയാത്തത്. കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് ബോൾസ് ആക്കാൻ പറ്റുന്ന വിധം നല്ലോണം കുഴച്ചെടുക്കുക. ഇപ്പോൾ ഇത് ഞാൻ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 10 മിനിറ്റ് ഇത് അടച്ചു വെക്കുക. ഇനി ഇത് നമുക്ക് ഓരോരോ ബോൾസ് ആക്കി എടുക്കാം. ഇനി ഇത് ബോൾസ് ആക്കുമ്പോൾ ചെറിയ ബോൾസ് ആക്കിയാൽ മതി. ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നുകൂടി സൈസ് കൂടും. പിന്നെ ഷുഗർ സിറപ്പിലിടുമ്പോൾ ഒന്നുകൂടി വലിപ്പം കൂടും. അതുകൊണ്ട് ചെറിയ സൈസ് ആക്കിയാൽ മതി. പിന്നെ ഇത് ഉരുട്ടുമ്പോൾ കൈകൊണ്ട് പ്രസ് ചെയ്ത് നല്ല ഉരുട്ടാൻ നോക്കുക. അല്ലെങ്കിൽ ഫ്രൈ ചെയ്യുമ്പോൾ അത് പൊട്ടിപ്പോകും. അതുകൊണ്ടാണ് ബോൾസ് ആക്കുമ്പോൾ കുറച്ച് വെള്ളം ഒന്ന് കയ്യിൽ തടവിയാൽ മതി. എന്നാൽ നല്ല സ്മൂത്തായി കിട്ടും. ഇപ്പോൾ ഞാൻ ഇതെല്ലാം ഇവിടെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിൽ നന്നായി ചൂടാവേണ്ട. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഇതെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സ്പൂൺ വെച്ച് ഓയിൽ ഇളക്കിക്കൊണ്ട് നിൽക്കുക. അല്ലെങ്കിൽ ബോൾസിൻ്റെ എല്ലാ ഭാഗത്തും ഒരേപോലെ കളർ ചേഞ്ച് ആവില്ല. ഒരു ഭാഗത്ത് മാത്രം ഡാർക്കായി പോകും. ഇതുപോലെ ആയാൽ മതി. ഈ കളർ മതി. ഇനി ഞാൻ ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റുകയാണ്. എല്ലാം ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷുഗർ സിറപ്പ് റെഡിയാക്കാം. 1 കപ്പ് പഞ്ചസാരയും 1.5 കപ്പ് വെള്ളവുമാണിത്. 2 ഏലക്കായും ഇട്ട് നല്ല തിളപ്പിക്കുക. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇടുന്ന ഭാഗം ഇത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് കാണിക്കാൻ കഴിയാഞ്ഞത്. ചൂടുള്ള ഷുഗർ സിറപ്പിലേക്ക് ഇത് ഇട്ട് ഇളക്കി കൊടുക്കുക. ഒരു 2-3 മണിക്കൂർ ഇതിനെ അടച്ചു വെക്കുക. ഇത് 2 മണിക്കൂർ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുത്തതാണ്. ഇനി ഇതിനെ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാം. കുറച്ച് അണ്ടി
മുറിച്ചിട്ട് ഞാൻ ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ ടെക്സ്ചർ ഞാനൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതുപോലെയാണ് ഇതിൻ്റെ ഉൾഭാഗം. ഇത് നല്ല ടേസ്റ്റിയാണ്. എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഗുലാബ് ജാമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.